ആ റിസോർട്ടിൻ്റെ ബാക്ക് വശമാണിത്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വ്യൂ ഉള്ളത്. ഇതിൻ്റെ മേലെയൊക്കെ നമ്മൾ ഒരു ദിവസം തങ്ങുകയാണെന്നുണ്ടെങ്കിലൊക്കെ വൈകിട്ടൊക്കെ നല്ല അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണിത്. നമ്മളിപ്പോൾ ഡ്രീം വേൾഡിൻ്റെ അടുത്താണ് എത്തിയേക്കണം. ഡ്രീം വേൾഡിൻ്റെ അടുത്ത് നിന്ന് നിസ്സാര ദൂരമുള്ളൂ ഇനി വിരിപ്പാറക്ക്. ഡ്രീം വേൾഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഇനി ഒരു 1.5-2 കിലോമീറ്ററോളം ചക്രപാണി ജംഗ്ഷനിലേക്കുള്ളൂ. ഈ ചക്രപാണി ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ വിരിപ്പാറയിലേക്ക് തിരിഞ്ഞു പോകുന്നത്. ഇതാണ് ചക്രപാണി ജംഗ്ഷൻ. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിരപ്പള്ളി തുമ്പൂർ വഴിയൊക്കെ പോകുന്ന റൂട്ടാണത്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞാണ് പോകുന്നത്. ഏകദേശം ഒരു 2 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ വിരിപ്പാറയിലേക്ക് എത്തും. ഈ വശത്തൊക്കെ കുറച്ച് ഏരിയയൊക്കെ റോഡൊക്കെ തീരെ മോശമുണ്ട്. ടാറൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നൊരു സ്ഥലമാണ്. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഒരു റിസോർട്ടാണ് റിവറൈൻ. നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ റിവറൈൻ. കാരണം ഞങ്ങളിവിടെ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം ഫ്രണ്ട്സൊക്കെ ആയി വന്നപ്പോൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ മേലേക്ക് ഇരുന്ന് നല്ല രസമാണ് കാണാനും. വ്യൂ ഒക്കെ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഈ റിസോർട്ടുകളുടെ സൈഡിലൂടെയാണ് നമ്മൾ വിരിപ്പാറയിലേക്ക് കടക്കുന്നത്. ഇവിടെ താമസിക്കുന്നവർക്ക് ഏത് റിസോർട്ടിലാണോ താമസിക്കുന്നത് ആ റിസോർട്ടിൽ നിന്ന് ഓരോ വഴികളുണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ. ഈ വഴി മറ്റുള്ള സന്ദർശകർക്കൊക്കെ ആർക്ക് വേണമെങ്കിലും ഇറങ്ങി പോകാനുള്ള വഴിയാണിത്. ഇതിലൂടെയാണ് എല്ലാവരും അങ്ങോട്ട് ഇറങ്ങുന്നത്. അതിരപ്പള്ളി തുമ്പൂർ വഴിയൊക്കെ പോകുമ്പോൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു സ്ഥലമുണ്ടായി വിരിപ്പാറ. വെള്ളം തീരെ കുറവാണിപ്പോൾ. ശരിക്കും വർഷം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഒരുപാട് വെള്ളം ഉണ്ടാവും. ഇപ്പോഴും വെള്ളമുണ്ട്. അത്യാവശ്യം നമുക്ക് കുളിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു വെള്ളം ഇവിടെ ഉണ്ട്. അപകടങ്ങളില്ലാത്ത രീതിയിൽ കുളിക്കാൻ പറ്റിയ വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. എന്നാലും വർഷക്കാലത്തൊക്കെയാണ് വരുന്നതെങ്കിൽ ഇവിടെയൊക്കെ ശരിക്കും വെള്ളം ഉണ്ടാവും നല്ലോണം. എന്നാൽ നമുക്ക് കുറച്ചങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവിടെ വെള്ളമുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. കുളിക്കാൻ പറ്റിയ വെള്ളമുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്കൊന്ന് നോക്കാൻ പോയി. നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ട റിസോർട്ടുകളാണ് കാണുന്നത്. ശരിക്കും ഈ ഭാഗമാണ് ശരിക്കും നല്ല വ്യൂ. അതിനനുസരിച്ചാണ് റിസോർട്ടുകൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ ഭാഗത്തൊക്കെ മുകളിലേക്ക് കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും സന്ധ്യ ടൈമിനും. അതേപോലെ തന്നെ ഒരു ദിവസമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല രസമുള്ളൊരു സ്ഥലമാണിത്. കുറച്ചും കൂടി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലും നല്ല രസമായിരിക്കും. വിരിപ്പാറക്ക് വരുമ്പോൾ എപ്പോഴും തുമ്പൂർ മൊഴി അതിരപ്പള്ളിയൊക്കെ കറങ്ങി ഏറ്റവും അവസാന ഘട്ടത്തിലൂടെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെയിലൊന്നും ഉണ്ടാവില്ല. ഒരു സന്ധ്യ സമയത്തുകൂടി എത്തുകയെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതായിരിക്കും രസം. ഇവിടെ കുളിക്കാനും അതോട്ട് നല്ല കാറ്റും തണലും ഒക്കെ ആയിരിക്കുള്ളൂ. റിവറൈൻ റിസോർട്ടിൽ നിന്ന് അവിടെ താമസിക്കുന്നവർക്ക് ഇറങ്ങി വരാനുള്ള വഴിയാണ് ആ കാണുന്നത്. അതേണ്ട ക്യാമ്പ് ഫയറൊക്കെ നടത്തിയിട്ട് കത്തിച്ചിട്ടേക്കണ കമ്പും കോലൊക്കെ കണ്ടില്ലേ. ഇവിടെ ശരിക്കും ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അടിച്ചു പൊളിച്ച് പോകുന്നുമുണ്ട്. നമുക്കിപ്പോൾ എല്ലാവരും കൂടിയൊക്കെ വന്നാൽ ക്യാമ്പ് ഫയറൊക്കെ നടത്താൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണിത്. ആ റിസോർട്ടിൻ്റെ ബാക്ക് വശമാണിത്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വ്യൂ ഉള്ളത്. ഇതിൻ്റെ മേലെയൊക്കെ നമ്മൾ ഒരു ദിവസം തങ്ങുകയാണെന്നുണ്ടെങ്കിലൊക്കെ വൈകിട്ടൊക്കെ നല്ല അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ 3-4 റിസോർട്ടുകളുണ്ട് ഇവിടെ. കണ്ടാ ഭയങ്കര വെയില്. കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ
ഒരുപാട് വെള്ളമുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. കണ്ട ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇതേപോലെ ഉണ്ട്. അധികം ആഴമൊന്നുമില്ല ഇവിടെ. ശരിക്കും അടിത്തട്ടൊക്കെ ശരിക്കും കാണാം നമുക്ക്. കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് ഇവിടെ. ഒന്നും പേടിക്കണ്ട ഇവിടെ. ഒഴുക്ക അങ്ങനെ ഒന്നും പേടിക്കാനില്ല. വിരിപ്പാറയിലേക്കൊക്കെ വരുമ്പോൾ ഒരു ദിവസം ഇവിടെ തങ്ങണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ത്രില്ല്, അതാണ് അതിൻ്റെ രസവും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.